ആകാശവാണി കോഴിക്കോട്. തുഞ്ചൻ ഉത്സവത്തോടനുബന്ധിച്ച് തിരൂർ തുഞ്ചൻ പറമ്പിൽ ആകാശവാണി കോഴിക്കോട് നിലയം സംഘടിപ്പിച്ച കവി സമ്മേളനത്തിന്റെ ശബ്ദലേഖനം ഇപ്പോൾ കേൾക്കാം. പങ്കെടുക്കുന്നവർ ദേശമംഗലം രാമകൃഷ്ണൻ, പി ശ്രീധരൻ ഉണ്ണി, പി രാമചന്ദ്രൻ, റഫീഖ് അഹമ്മദ്, പി രാമൻ, KR ടോണി, ദിവാകരൻ വിഷ്ണുമംഗലം, കെ രാജഗോപാൽ, CH രാജൻ, ഷീജ വക്കം, ലോപമുദ്ര, വിഷ്ണു പ്രസാദ്, ആര്യ ഗോപി, കെ പ്രവീണ. ആദ്യ കവിത അവതരിപ്പിക്കുന്നത് ദേശമംഗലം രാമകൃഷ്ണൻ. കവിത കാവ്യ സ്വരാജ്. 1. അടുപ്പിൽ തീയൂതിയൂതി പുക തിന്നു പൊറുതി മുട്ടി പ്രാകുന്നൊരാ മുത്തശ്ശിക്ക് പുത്താണ്ടു വാഴ്ത്തുകൾ. അടുപ്പിൽ തീയൂതിയൂതി പുക തിന്നു പൊറുതി മുട്ടി പ്രാകുന്നൊരാ മുത്തശ്ശിക്ക് പുത്താണ്ടു വാഴ്ത്തുകൾ. ചേമ്പിലക്കുട ചൂടി ചേറണിഞ്ഞു വരുവോൾക്കായി പുത്താണ്ടു വാഴ്ത്തുകൾ. ഉയരെയുയരെ ശൂന്യാകാശച്ചേരിയിൽ ഭ്രമണം ചെയ്യുമൊരു കുടിലിൽ പ്രാണനെ പൊത്തിപ്പിടിച്ചു മണ്ണിലേക്കെത്താൻ വെമ്പുവോൾക്കായി തേങ്ങുമൻ പുത്താണ്ടു വാഴ്ത്തുകൾ. ഉയരെ ഉയരെ ശൂന്യാകാശച്ചേരിയിൽ ഭ്രമണം ചെയ്യുമൊരു കുടിലിൽ പ്രാണനെ പൊത്തിപ്പിടിച്ച് മണ്ണിലേക്കെത്താൻ വെമ്പുവോൾക്കായി തേങ്ങുമൻ പുത്താണ്ടു വാഴ്ത്തുകൾ. കൂടുവിട്ട കുമാരരെ, ആണ്ടുബലിപ്പാട്ടുകാരെ, പുത്താണ്ടു പടിവാതിൽ തള്ളിത്തുറന്നു കേറിവരിൻ. കൺപൊത്തി ചെവി പൊത്തി വായ് പൊത്തി നിൽക്കും കപിവരന്മാരെ വണങ്ങിൻ. അവർക്കായി തോറ്റം പാടും കവിവരന്മാരെ വണങ്ങിൻ. കൺപൊത്തി ചെവി പൊത്തി വായ് പൊത്തി നിൽക്കും കപിവരന്മാരെ വണങ്ങിൻ. അവർക്കായി തോറ്റം പാടും കവിവരന്മാരെ വണങ്ങിൻ. 2. കരിമണൽ തിന്നാണിത്ര കറുത്തുപോയി കണ്ണൻ എന്ന് കവികളുടെ വായാരങ്ങൾ. കരിമണൽ തിന്നാണിത്ര കറുത്തുപോയി കണ്ണനെന്ന് കവികളുടെ വായാരങ്ങൾ. ആ കവികൾക്കും ഇരിക്കട്ടെ എൻ പുത്താണ്ടു വാഴ്ത്തുകൾ. ബടക്കാക്കി എല്ലാം തനിക്കാക്കി വച്ച് വീരസ്യം വിളമ്പുന്നോർക്കും ഇരിക്കട്ടെ എൻ പുത്താണ്ടു വാഴ്ത്തുകൾ. എൻ കൺകെടുത്തി വലങ്കൈ ചിറകൊടിച്ച പുന്നാരവിധിക്കും പുത്താണ്ടു വാഴ്ത്തുകൾ. എൻ കൺകെടുത്തി വലങ്കൈ ചിറകൊടിച്ച പുന്നാരവിധിക്കും പുത്താണ്ടു വാഴ്ത്തുകൾ. പുതുവത്സര വത്സലേ, പുതുകാവ്യ ജന്മങ്ങളാൽ എൻ്റെ രാജ്യം പുലരേണമേ. പുതുവത്സര വത്സലേ, പുതുകാവ്യ ജന്മങ്ങളാൽ എൻ്റെ രാജ്യം പുലരേണമേ. കവിതയെ, നീതിയെ, കാവ്യസ്വരാജിനെ കാത്തരുളുന്നോർക്കെൻ്റെ പുത്താണ്ടു വാഴ്ത്തുകൾ. കവിതയെ, നീതിയെ,
കാവ്യസ്വരാജിനെ കാത്തരുളുന്നോർക്കെൻ്റെ പുത്താണ്ടു വാഴ്ത്തുകൾ. ഇരുളു തന്നെയോ മതീയ രാജ്യത്തിൽ, ഒരു പുലർകാലം ഇവിടെ വേണ്ടേ എന്നു സങ്കടപ്പെട്ട വള്ളത്തോളിനും പുത്താണ്ടു വാഴ്ത്തുകൾ. ചിത്തത്തിൽ അച്യുത കളിപ്പന്തലിട്ടരുൾക, നിനക്കായി പുത്തൻ യുഗത്തിൻ്റെ വിഹ്വലതകൾ വാഴ്ത്തുകൾ. ഇരുളു തന്നെയോ മതീയ രാജ്യത്തിൽ, ഒരു പുലർകാലം ഇവിടെ വേണ്ടേ എന്നു സങ്കടപ്പെട്ട വള്ളത്തോളിനും പുത്താണ്ടു വാഴ്ത്തുകൾ. ചിത്തത്തിലച്യുത കളിപ്പന്തലിട്ടരുളുക, നിനക്കായി പുത്തൻ യുഗത്തിൻ്റെ വിഹ്വലതകൾ വാഴ്ത്തുകൾ. മന്ത്രം. മടങ്ങിപ്പോന്ന അമ്പുകളാണെൻ്റെ ആവനാഴിയിൽ, ഇറക്കിക്കിടത്തിയ ഇച്ഛാശക്തിയാണ് എൻ്റെ അസ്ഥിയിൽ. എങ്കിലും ഒടുങ്ങാനാവില്ല എന്ന് മന്ത്രിച്ച് മന്ത്രിച്ച് എഴുന്നേറ്റു ചുറ്റി പറക്കുകയാണ് എൻ്റെ സ്വപ്നം. മടങ്ങിപ്പോന്ന അമ്പുകളാണെൻ്റെ അവനാഴിയിൽ, ഇറക്കിക്കിടത്തിയ ഇച്ഛാശക്തിയാണെൻ്റെ അസ്ഥിയിൽ. എങ്കിലും ഒടുങ്ങാനാവില്ല എന്ന് മന്ത്രിച്ചു മന്ത്രിച്ച് എഴുന്നേറ്റു ചുറ്റി പറക്കുകയാണെൻ്റെ സ്വപ്നം. അടുത്തതായി പി ശ്രീധരൻ ഉണ്ണി. കവിത ബാക്കി പത്രം. ചരമക്കോളത്തിൽ ഒതുക്കി നിർത്തുവാൻ ഒരിഞ്ചു ജീവിതം ബാക്കി. ചരമക്കോളത്തിൽ ഒതുക്കി നിർത്തുവാൻ ഒരിഞ്ചു ജീവിതം ബാക്കി. അതിൻ്റെ ഉപ്പിന് വില പറയുവാൻ തലമുറകളും ബാക്കി. അതിൻ്റെ ഉപ്പിനു വില പറയുവാൻ തലമുറകളും ബാക്കി. അവരുടെ കയ്യിൽ കിലുങ്ങും നാണയം ഉരുക്കാൻ യന്ത്രങ്ങൾ ബാക്കി. അവരുടെ കയ്യിൽ കിലുങ്ങും നാണയമുരുക്കാൻ യന്ത്രങ്ങൾ ബാക്കി. വിരലുകൾ 10 തികയാതെ എണ്ണം മറന്ന് കാലവും ബാക്കി. വിരലുകൾ 10 തികയാതെ എണ്ണം മറന്ന് കാലവും ബാക്കി. ചരമക്കോളത്തിൽ ഒതുക്കി നിർത്തുവാൻ ഒരിഞ്ചു ജീവിതം ബാക്കി. കറുത്ത പക്ഷത്തെ വിളിച്ചുണർത്തുവാൻ ഒരു കിളിമൊഴി ബാക്കി. മറന്ന മന്ത്രങ്ങൾ ചികഞ്ഞെടുക്കുവാൻ പഴകുമോർമ്മകൾ ബാക്കി. മറന്ന മന്ത്രങ്ങൾ ചികഞ്ഞെടുക്കുവാൻ പഴകുമോർമ്മകൾ ബാക്കി. പതിഞ്ഞ താളത്തിൽ തുടി മുഴക്കുവാൻ വിറയ്ക്കും കയ്യുകൾ ബാക്കി. പതിഞ്ഞ താളത്തിൽ തുടി മുഴക്കുവാൻ വിറയ്ക്കും കയ്യുകൾ ബാക്കി. മറക്കുടയ്ക്കുള്ളിൽ ഒളിച്ചു വയ്ക്കുവാൻ ചുളിഞ്ഞ യൗവനം ബാക്കി. മറക്കുടയ്ക്കുള്ളിൽ ഒളിച്ചു വയ്ക്കുവാൻ ചുളിഞ്ഞ യൗവനം ബാക്കി. വിറകടുപ്പിലെ കരിപ്പുകയുടെ മുഷിഞ്ഞ നാറ്റവും ബാക്കി. വിറകടുപ്പിലെ കരിപ്പുകയുടെ മുഷിഞ്ഞ നാറ്റവും ബാക്കി. തുടിക്കും ചുണ്ടത്ത് പൊടിഞ്ഞ ചോരതൻ രുചി മുഴുവനും ബാക്കി. തുടിക്കും ചുണ്ടത്ത് പൊടിഞ്ഞ ചോരതൻ രുചി മുഴുവനും ബാക്കി. ഒളിഞ്ഞു നോക്കുന്ന തലമുറയുടെ അളിഞ്ഞ ഗന്ധവും ബാക്കി. ഒളിഞ്ഞു നോക്കുന്ന തലമുറയുടെ അളിഞ്ഞ ഗന്ധവും ബാക്കി. കളിമുറുകുമ്പോൾ പരിക്കു പറ്റിയ പഴയ പാദങ്ങൾ ബാക്കി. ചരമക്കോളത്തിൽ ഒതുക്കി വയ്ക്കുവാൻ ഒരിഞ്ചു ജീവിതം ബാക്കി.
നിലവറയിലെ കൊടിയ സാത്താന്റെ നിലവിളികളും ബാക്കി. നിലവറയിലെ കൊടിയ സാത്താന്റെ നിലവിളികളും ബാക്കി. അരക്കുകോട്ടയിൽ ദഹിച്ച ജീവന്റെ പരമദൈന്യവും ബാക്കി. അരക്കുകോട്ടയിൽ ദഹിച്ച ജീവന്റെ പരമദൈന്യവും ബാക്കി. തുലനം കിട്ടാത്ത തുലാസിന്റെ തട്ടിൽ അരിഞ്ഞ മാംസവും ബാക്കി. ഒരു പരമാണു ഞെരിക്കും നാടിന്റെ നിറഞ്ഞ കണ്ണീരു ബാക്കി. ഒരു പരമാണു ഞെരിക്കും നാടിന്റെ നിറഞ്ഞ കണ്ണീരു ബാക്കി. പറഞ്ഞാൽ തീരാത്ത കെടുതികളുടെ നെടിയ പട്ടിക ബാക്കി. പക്ഷേ ചരമക്കോളത്തിൽ ഒതുക്കി നിർത്തുവാൻ ഒരിഞ്ചു ജീവിതം ബാക്കി. അടുത്തതായി പി രാമചന്ദ്രൻ അവതരിപ്പിക്കുന്നത് ജുഗൽബന്ദി എന്ന കവിത. മലബാർ മഹോത്സവം ബാബുക്ക പാടിപ്പാടി മധുരീകരിച്ചതാം ബീച്ചിലെ മണൽവിരി. അവിടെ ചമ്രം പടിഞ്ഞിരിപ്പൂ താളക്കുത്തിൽ ഹൃദയം പിടിവിട്ടുമിടിക്കും ജനാവലി. മലബാർ മഹോത്സവം ബാബുക്ക പാടിപ്പാടി മധുരീകരിച്ചതാം ബീച്ചിലെ മണൽവിരി. അവിടെ ചമ്രം പടിഞ്ഞിരിപ്പൂ താളക്കുത്തിൽ ഹൃദയം പിടിവിട്ടുമിടിക്കും ജനാവലി. വേദിയിൽ അല്ലാരാഖ, കൂടെയോ സാക്കിർ ഹുസൈൻ, താളശില്പികൾ പെരുന്തച്ഛനും മകനും ചേർന്ന് ആരചിക്കുന്നു നാദഗോപുരം മണൽത്തിട്ടിൽ. ആഴിവീജികൾ മീട്ടും ലഹരയ്ക്കൊപ്പം രാവിൽ തിത്തിന്ന ധിന്ന ധിന്ന തിത്തിന്ന ധിന്ന ധിന്ന. വേദിയിൽ അല്ലാരാഖ, കൂടെയോ സാക്കിർ ഹുസൈൻ, താളശില്പികൾ പെരുന്തച്ഛനും മകനും ചേർന്ന് ആരചിക്കുന്നു നാദഗോപുരം മണൽത്തിട്ടിൽ. ആഴിവീജികൾ മീട്ടും ലഹരയ്ക്കൊപ്പം രാവിൽ തിത്തിന്ന ധിന്ന ധിന്ന തിത്തിന്ന ധിന്ന ധിന്ന. തീരത്തു പതഞ്ഞ് പിൻവാങ്ങുന്ന തിര പോലെ, ദൂരത്ത് മരങ്ങൾ തൻ ദലമർമരം പോലെ, പ്രാവുകൾ ചിറകടിച്ചുയരും പോലെ, വർഷകാലത്ത് നിലയ്ക്കാതെ പേമാരി പെയ്യും പോലെ, പെട്ടെന്നൊരിടിവെട്ടി ദിഗന്തം വിറയ്ക്കുമ്പോൾ ചക്രവാളത്തിൽ പ്രതിധ്വനിക്കും പോലെ, പിന്നെയൊക്കെയും നിശബ്ദമായപ്പോഴും മിടിക്കുന്ന ഹൃത്താളം തുടരുമ്പോൾ തിത്തിന്ന ധിന്ന ധിന്ന. തീരത്തു പതഞ്ഞ് പിൻവാങ്ങുന്ന തിര പോലെ, ദൂരത്തു മരങ്ങൾ തൻ ദലമർമരം പോലെ, പ്രാവുകൾ ചിറകടിച്ചുയരും പോലെ, വർഷകാലത്തു നിലയ്ക്കാതെ പേമാരി പെയ്യും പോലെ, പെട്ടെന്നൊരിടിവെട്ടി ദിഗന്തം വിറയ്ക്കുമ്പോൾ ചക്രവാളത്തിൽ പ്രതിധ്വനിക്കും പോലെ, പിന്നെയൊക്കെയും നിശബ്ദമായപ്പോഴും മിടിക്കുന്ന ഹൃത്താളം തുടരുമ്പോൾ തിത്തിന്ന ധിന്ന ധിന്ന. അന്നത്തെ ജുഗൽബന്ദി കണ്ടതിൽ പിന്നെ രാത്രി കണ്ണടച്ചിട്ടേയില്ല കോഴിക്കോടിന്നോളവും. അന്നത്തെ ജുഗൽബന്ദി തീർന്നപ്പോൾ ആരംഭിച്ച കയ്യടി തുടരുന്നുണ്ടറബിക്കടൽ ഇന്നും. അന്നത്തെ ജുഗൽബന്ദി കണ്ടതിൽ പിന്നെ രാത്രി കണ്ണടച്ചിട്ടേയില്ല കോഴിക്കോടിന്നോളവും. അന്നത്തെ ജുഗൽബന്ദി തീർന്നപ്പോൾ ആരംഭിച്ച കയ്യടി തുടരുന്നുണ്ടറബിക്കടൽ ഇന്നും. അടുത്തതായി കവിത അവതരിപ്പിക്കുന്നത് റഫീഖ് അഹമ്മദ്. കവിത ചിരി. ചിരി പോലെ വേറെയൊന്നില്ല ഈ ഭൂമിയിൽ, അതിനെഴും സങ്കീർണമാകും ആഴങ്ങളിൽ ഒരു രോദനത്തിനും. ചിരി പോലെ വേറെയൊന്നില്ല ഈ ഭൂമിയിൽ, അതിനെഴും സങ്കീർണമാകും ആഴങ്ങളിൽ ഒരു രോദനത്തിനും കണ്ണീർ കയത്തിനും. അതു പനിനീർപ്പൂവിനാദ്യത്തെ ഇതളിന്മേൽ ആദ്യത്തെ പുലരിമഞ്ഞുതിരുന്ന രസരതി.
അതു പനിനീർപ്പൂവിനാദ്യത്തെ ഇതളിന്മേലാദ്യത്തെ പുലരിമഞ്ഞുതിരുന്ന രസരതി. ഇരുൾ കൊണ്ട മുകിലിന്റെ ജലഗർഭമുടയുന്ന കൊടിമിന്നലിടിയോടെ പിടപിടയ്ക്കും തുടി. ഇരുൾ കൊണ്ട മുകിലിന്റെ ജലഗർഭമുടയുന്ന കൊടിമിന്നലിടിയോടെ പിടപിടയ്ക്കും തുടി. അത് പണിക്കർ സാർ പറഞ്ഞതുപോലത്ര ഗഹനങ്ങളിൽ നിന്നുമല്ലോ വരുന്നത്. അത് പണിക്കർ സാർ പറഞ്ഞതുപോലത്ര ഗഹനങ്ങളിൽ നിന്നുമല്ലോ വരുന്നത്. അത് നിയാണ്ടർത്താൾ മനുഷ്യർ അവർക്കുമേൽ വിജയിച്ച സ്പീഷീസിനേകിയ മറുപടി. അത് നിയാണ്ടർത്താൾ മനുഷ്യർ അവർക്കുമേൽ വിജയിച്ച സ്പീഷീസിനേകിയ മറുപടി. അത് മെഫിസ്റ്റോഫിലിസ് സ്വർഗത്തിൽ കൂടിയ ട്രാൻസ്ഫർ ചടങ്ങിലെ മിണ്ടാമറുമൊഴി. അത് മെഫിസ്റ്റോഫിലിസ് സ്വർഗത്തിൽ കൂടിയ ട്രാൻസ്ഫർ ചടങ്ങിലെ മിണ്ടാമറുമൊഴി. അത് ഹിറ്റ്ലർ ചെവിയോടു ചേർത്ത തോക്കിൻകുഴൽ മറുകണ്ണിനാൽ കണ്ട മുറിമീശതൻ കളി. അത് ഹിറ്റ്ലർ ചെവിയോടു ചേർത്ത തോക്കിൻകുഴൽ മറുകണ്ണിനാൽ കണ്ട മുറിമീശതൻ കളി. നരകൊണ്ട മാറിടം തുളയവേ ഗോഡ്സെതൻ ഹൃദയത്തിൽ ഗാന്ധി പതിപ്പിച്ച തിരുകുറി. നരകൊണ്ട മാറിടം തുളയവേ ഗോഡ്സെതൻ ഹൃദയത്തിൽ ഗാന്ധി പതിപ്പിച്ച തിരുകുറി. വിഷപാത്രം അധരത്തോടേൽക്കെ സോക്രട്ടീസിൻ വിറയാർന്ന ചുണ്ടിൽ വിരിഞ്ഞ കനൽക്കനി. വിഷപാത്രം അധരത്തോടേൽക്കെ സോക്രട്ടീസിൻ വിറയാർന്ന ചുണ്ടിൽ വിരിഞ്ഞ കനൽക്കനി. കുരിശിലൊടുക്കത്തെ മുള്ളാണി മുറിവിൽ നിന്നുല്ലാഘവം ചുരന്നുള്ള നിണാരുവി. കുരിശിൽ നിന്നൊടുക്കത്തെ മുള്ളാണി മുറിവിൽ നിന്നുല്ലാഘവം ചുരന്നുള്ള നിണാരുവി. മർത്യത തോൽക്കുമിടത്തിൽ അത്യുഗ്രമാമണുബോംബിനെ പോലും നിർവീര്യമാക്കുവാൻ കഴിവഴും പ്രണയാർദ്ര മിഴിമിന്നൽ മറുപടി. മർത്യത തോൽക്കുമിടത്തിൽ അത്യുഗ്രമാമണുബോംബിനെ പോലും നിർവീര്യമാക്കുവാൻ കഴിവഴും പ്രണയാർദ്ര മിന്നൽ മറുപടി. അത് മരണത്തിനും മീതെ മരിച്ചവൻ വരയുന്ന നിശബ്ദമായ മറുകുറി. അത് മരണത്തിനു മീതെ മരിച്ചവൻ വരയുന്ന നിശബ്ദമായ മറുകുറി. ഒരു മരം വെട്ടുമ്പോൾ ആദ്യത്തെ കോടാലി മുറിവ് വരയ്ക്കും വനസങ്കടച്ചുഴി. ഒരു മരം വെട്ടുമ്പോൾ ആദ്യത്തെ കോടാലി മുറിവ് വരയ്ക്കും വനസങ്കടച്ചുഴി. കളവുകളെല്ലാം അഴിച്ച കപാലാസ്ഥി വെളിവിൽ മുഴങ്ങും നിരർത്ഥമാമുൾവരി. കളവുകളെല്ലാം അഴിച്ച കപാലാസ്ഥി വെളിവിൽ മുഴങ്ങും നിരർത്ഥമാമുൾവരി. മതമേത് ദൈവമെന്തറിയാത്ത പൈതലിൻ നറുപാൽ മണക്കും ആത്മീയമാം നിർവൃതി. മതമെന്ത് ദൈവമെന്തറിയാത്ത പൈതലിൻ നറുപാൽ മണക്കും ആത്മീയമാം നിർവൃതി. ചിരി പോലെ വേറെയൊന്നില്ല ഈ ഭൂമിയിൽ. ഇനി കവിത അവതരിപ്പിക്കുന്നത് പി രാമൻ. കവിത കാൽപ്പടങ്ങൾ. ഞങ്ങളിൽ നിന്ന് ഈ ഭാരം വെട്ടിമാറ്റിയാൽ ഞങ്ങൾ ആനന്ദ നൃത്തം ചവിട്ടും എന്ന് പുകയുന്നു എൻ്റെ കാൽപ്പടങ്ങൾ. ഞങ്ങളിൽ നിന്ന് ഈ ഭാരം വെട്ടിമാറ്റിയാൽ ഞങ്ങൾ ആനന്ദ നൃത്തം ചവിട്ടും എന്ന് പുകയുന്നു എൻ്റെ കാൽപ്പടങ്ങൾ. ഇതാ ഇവിടെ വെട്ടു എന്ന് തടഞ്ഞ് കാണിച്ചു തരുന്നു കാൽപ്പടങ്ങൾക്ക് തൊട്ടു മുകളിൽ വെച്ച് കാൽവണ്ണ. ഇതാ ഇവിടെ വെട്ടു എന്ന് തടഞ്ഞ് കാണിച്ചു തരുന്നു കാൽപ്പടങ്ങൾക്ക് തൊട്ടു മുകളിൽ വെച്ച് കാൽവണ്ണ. വെട്ടിമാറ്റുകയാണ് എന്നവ വിചാരിക്കുന്നു, പക്ഷേ ഞാനവ തലോടുന്നു. ഞങ്ങളിൽ നിന്ന് ഈ ഭാരം വെട്ടിമാറ്റിയാൽ ഞങ്ങൾ ആനന്ദ നൃത്തം ചവിട്ടും എന്ന് പുകയുന്നു എൻ്റെ കാൽപ്പടങ്ങൾ. ഇതാ ഇവിടെ വെട്ടു എന്ന് കടഞ്ഞു കാണിച്ചു തരുന്നു കാൽപ്പടങ്ങൾക്ക് തൊട്ടു മുകളിൽ വെച്ച് കാൽവണ്ണ. വെട്ടിമാറ്റുകയാണ് എന്നവ വിചാരിക്കുന്നു, പക്ഷേ ഞാനവ തലോടുന്നു. വയസ്സാകൽ കാൽമുട്ടിന് താഴേക്ക് അമർത്തി തിരുമ്മുന്ന സുഖമറിഞ്ഞ് നീട്ടി നീട്ടി വയ്ക്കൽ. വയസ്സാകൽ കാൽമുട്ടിന് താഴേക്ക് അമർത്തി തിരുമ്മുന്ന സുഖമറിഞ്ഞ് നീട്ടി നീട്ടി വയ്ക്കൽ. ഒരു മൃതദേഹത്തിലെ ഏറ്റവും അന്തസ്സുള്ള അവയവം എഴുന്നു നിൽക്കുന്ന കാൽപ്പടങ്ങൾ തന്നെ. ശിരസ് പോലും അതിന് താഴെയേ വരൂ. കാരണം ശരീരം പിന്നിൽ തള്ളി പോകണം. മുമ്പോട്ട് അതോ മുകളിലേക്കോ തള്ളവിരലുകൾ ചേർത്ത് കെട്ടിവെച്ചാൽ
ഒരു മൃതദേഹത്തിലെ ഏറ്റവും അന്തസ്സുള്ള അവയവം എഴുന്നു നിൽക്കുന്ന കാൽപ്പടങ്ങൾ തന്നെ. ശിരസ് പോലും അതിന് താഴെ വരൂ. കാരണം ശരീരം പിന്നിൽ തള്ളി പോകണം. മുമ്പോട്ട് അതോ മുകളിലേക്കോ തള്ളവിരലുകൾ ചേർത്ത് കെട്ടി വെച്ചാലും. ദിവാകരൻ വിഷ്ണുമംഗലമാണ് ഇനി കവിത അവതരിപ്പിക്കുന്നത്. തിരശീലയിൽ. ഗട്ടറിൽ നിന്നെലി പാഞ്ഞുപോയി, തൊട്ടടുത്തുള്ള തട്ടുകടയിൽ പാത്രം തമ്മിൽ കലപില കൂട്ടി നോക്കി നിൽക്കേ അദൃശ്യമായെങ്ങോ. ഉണ്ടിനിയും ട്രെയിൻ വരാൻ നേരം, ഉണ്ടിനിയും ട്രെയിൻ വരാൻ നേരം, ഏതു പ്ലാറ്റ്ഫോമിൽ ഏതു കാലത്ത് എന്നറിയും അനൗൺസ്മെന്റു കാത്ത് നിന്നിടേണം ഇനിയും മണിക്കൂർ. ഓടനാറ്റം വമിക്കുന്ന പാതയോരത്തിട്ടൊരാ സ്റ്റൂളിലിരുന്നു ചൂടുചായ ഞാൻ മോന്തിക്കുടിച്ചു. മുന്നിൽ വെച്ച കടി രുചിക്കുന്നു. രാത്രിയാണ്, പകൽ പോലെ വെട്ടം നീർത്തും LED ലാമ്പിനു ചുറ്റും ഈച്ചയാർത്തു ചിറകറ്റു വീണു. പൂർത്തിയാകാത്ത മോഹങ്ങൾ പോലെ ഈച്ചയാർത്തു ചിറകറ്റു വീണു. പൂർത്തിയാകാത്ത മോഹങ്ങൾ പോലെ. അപ്പുറത്തുള്ള ഷാപ്പിലേക്കെത്താൻ ഇപ്പുറം വഴിയേതെന്നറിയാൻ ലോട്ടറി ഒന്നെടുത്തു ചോദിച്ചു കാട്ടിയാ വഴി വിൽപ്പനക്കാരൻ. ഒറ്റ നിൽപ്പിൽ കുടിയിറക്കുന്നു കെട്ടി നിന്നൊരാ സ്വപ്നങ്ങളെല്ലാം. തൊട്ടുകൂട്ടുന്നു കൂട്ടുകാർ നൽകും സൗഹൃദത്തിൻ സമാശ്വാസലേപം. ചുറ്റുമുണ്ട് പകയും വെറുപ്പും നിത്യദാരിദ്ര്യമേറ്റുന്ന കാമം. സത്യമെല്ലാം ത്യജിച്ചൊരാദർശരഥയിൽ മനം നൊന്തൊരാത്മാക്കൾ. ശാന്തിയറ്റ മഹായന്ത്രഭൂവിൽ കാന്തിയറ്റവരൊന്നായി ലയിക്കെ നാഗനാഗരികാമ്ലം നുരയ്ക്കും. ദാഹനീരിനായി നീളുന്നു കൈകൾ. കൂട്ടുകൂടിയിറങ്ങി ഒരൽപ്പം തീറ്റയും കുടിയും കഴിഞ്ഞെങ്ങൾ നീട്ടി നീട്ടി ഇടം വലം തെന്നാതെ ആത്മസൗഖ്യ വഴി പിന്നിടുന്നു. തൊട്ടടുത്താണ് തിയേറ്റർ. ഫസ്റ്റ് ഷോ ബുക്കു ചെയ്ത ടിക്കറ്റുണ്ട് ഫോണിൽ. കൂടെയുള്ള സുഹൃത്തുമായി ഞാൻ ആ സ്ലാബിലെ വേച്ചു നടക്കേ. കൂടെയുണ്ട് കിന്നാരം, കഥകൾ, വാർത്തകൾ, പരദൂഷണം, പാട്ടും ചീട്ടുകൊട്ടാരമെന്ന കണക്കെ. പൊട്ടിയ പഴയ മോഹങ്ങളെല്ലാം കുത്തൊഴുക്കായിരമ്പി പ്രളയം ഞെട്ടിടുന്ന താഴ്വാരം കണക്കെ. വന്യമാം എൻ ഇരുൾക്കയം തന്നിൽ നിന്നും ആർപ്പു വിളിക്കുന്നു ചുറ്റും. ആയ കാലത്ത് കിട്ടാത്ത റോളിൻ ഓഡിഷൻ കഴിഞ്ഞെത്തിയ ഞങ്ങൾ ദൂരെ നാട്ടിൽ നിന്നീ സിറ്റി തന്നിൽ കേറുമോ വയസ്സായിനി സ്ക്രീനിൽ. ആയ കാലത്ത് കിട്ടാത്ത റോളിൻ ഓഡിഷൻ കഴിഞ്ഞെത്തിയ ഞങ്ങൾ ദൂരെ നാട്ടിൽ നിന്നീ സിറ്റി തന്നിൽ കേറുമോ വയസ്സായിനി സ്ക്രീനിൽ. എങ്കിലും തിരശീലയിൽ തൻ്റെയുള്ളിലെ പൊള്ളൽ ഒന്നായി നടിക്കെ കണ്ടു കൈയടിക്കുന്നിതാ ഞങ്ങൾ. എങ്കിലും തിരശീലയിൽ തൻ്റെയുള്ളിലെ പൊള്ളൽ ഒന്നായി നടിക്കെ കണ്ടു കൈയടിക്കുന്നിതാ ഞങ്ങൾ. നെഞ്ചിലൊന്നായി പ്രതിധ്വനിക്കുമ്പോൾ, നെഞ്ചിൽ ഒന്നായി പ്രതിധ്വനിക്കുമ്പോൾ. അടുത്തതായി KR ടോണിയാണ് കവിത അവതരിപ്പിക്കുന്നത്. അദ്വൈതം. ഇടയ്ക്കിടയ്ക്കു ഞാൻ എടുത്തു വായിക്കും ഒരിക്കൽ വായിച്ച കവിതകൾ തന്നെ. ഇതെന്ത് പ്രാന്താണെന്ന് അടുത്തു വന്ന് എൻ്റെ ഇടം ഭാഗം കോപം നടിച്ചു ചോദിച്ചു.
ഇടയ്ക്കിടയ്ക്കു ഞാൻ എടുത്തു വായിക്കും ഒരിക്കൽ വായിച്ച കവിതകൾ തന്നെ. ഇതെന്ത് പ്രാന്താണെന്നടുത്തു വന്നെൻ്റെ ഇടംഭാഗം കോപം നടിച്ചു ചോദിച്ചു. ചിരിച്ചുകൊണ്ടുള്ളു തുറന്നു ഞാനപ്പോൾ. അറിഞ്ഞുകൂടാത്ത പദങ്ങൾ എത്രയാണ്, ഉറന്നുകൂടുന്ന ധ്വനികളെത്രയാണ്. അലങ്കാരോപരി അടയിരിക്കുകിൽ വിരിഞ്ഞു പൊന്തുന്ന രസങ്ങളെത്രയാണ്. ഒരൊറ്റ വായനയ്ക്കിവയെല്ലാം നന്നായി അനുഭവിച്ചുവെന്നുറയ്ക്കുവാനാമോ? പലരും ഉണ്മയെ പരിഗണിക്കാതെ ഒരൊറ്റവട്ടം കൊണ്ടൊടുക്കും വായന. അപാരസാഗര സമാനമാം കാവ്യം തരും ബ്രഹ്മാനന്ദ സഹോദരാനന്ദം. അറിഞ്ഞിട്ടില്ലാത്ത പശുക്കളാണവർ, പിശിടുതിന്നാനേ വിധിയവർക്കുള്ളൂ. കഴിഞ്ഞതൊക്കെയും കഴിഞ്ഞു, പിന്നെയും പഴയതിൽ തൂങ്ങിക്കിടക്കും ഇശീലം. ശരിക്ക് ചിന്തിച്ചാൽ പുതിയതുൾക്കൊണ്ട് രസിക്കുവാനുള്ള കഴിവുകേടല്ലേ. കഴിവുകേടിത് മറച്ചുവെക്കുവാൻ കപടവാചകമടിക്കുകയല്ലേ. ഉതകിടാത്തതാം അഭിരുചികളെ ഉടൻ വലിച്ചെറിഞ്ഞിടുകയേ വേണ്ടു. പിശിടു തിന്നുന്ന പശുക്കൾ തൻ പാലും കുടിക്കുവാൻ വേണം കുറച്ച് യോഗ്യത. തരിച്ചിരുന്നു പോയൊരു നിമിഷം ഞാൻ, തലയ്ക്കകം ഹിമമുറഞ്ഞതുപോലെ. കളരിയഭ്യാസി കണക്ക് മർമ്മത്തിൽ പിടിച്ച് ഇവളെന്നെ തെരുക്കനെ പൊക്കി മലർത്തി നന്നായൊന്നടിച്ചതല്ലയോ. അരാധികൾ കൂടി മഹാകവി എന്ന് പരാതി കൂടാതെ വിളിച്ചിടുമെന്നെ. കരത്തിൽ നിന്നൂർന്ന് നിലത്തു വീണൊരാ ഹരിനാമാദേയ വിശിഷ്ട കീർത്തനം കുനിഞ്ഞെടുത്തുകൊണ്ട് ഉണർന്ന ഗൗരവം കലർത്തി ഞാനൊട്ടു കടുത്തു ചോദിച്ചു. പുരാണേതിഹാസത്രയീശീർഷോവരി പുതിയ ദർശനം ക്ഷിതിയിലെന്തുണ്ട്? പ്രപഞ്ചമാം മഹാകവനം ആദ്യന്തം പുനരീക്ഷിക്കാത്ത മനീഷിയാരുണ്ട്? ഉതകിടാത്തതായി ഒരൊറ്റ വസ്തുവില്ല ഉപയോഗിക്കുവാൻ അറിവെഴുന്നോർക്ക്. ഒരിക്കൽ വായിച്ചത് അതേപടി വീണ്ടും ഒരിക്കലും ആവില്ലൊരാൾക്ക് വായിക്കാൻ. ഒരേ പുഴയിലെ കുളിയെന്നാകിലും ഒരിക്കലും ജലം പഴയതല്ലല്ലോ. ഉപമയും എത്ര പഴയതീശ്വര. ശുനകവാലുണ്ടോ നിവർന്നിരിക്കുന്നു. ജലം പുതിയതായതുകൊണ്ടെന്തുള്ളൂ ഫലം? കുളിക്കുവോൻ പഴഞ്ചനാണെങ്കിൽ. ജലം പുതിയതായതുകൊണ്ടെന്തുള്ളൂ ഫലം? കുളിക്കുവോൻ പഴഞ്ചനാണെങ്കിൽ. പുറത്തിലെ പുലി അശിക്കുകയില്ല, പുറപ്പെടാ ശാന്തി പുരമറിയില്ല. എനിക്ക് തർക്കിക്കാൻ സമയമില്ലൊട്ടും. പിടിപ്പത് പണി അടുക്കളയിലുണ്ടിരുട്ടി നേരവും. ഇതെന്ത് ജീവിതം? കരണക്കുറ്റിക്കൊന്നടിക്കുവാൻ വലം കരം തുടിച്ചത് മറച്ചു വെച്ചുകൊണ്ട് അവളോട് പ്രിയം പറഞ്ഞു ഞാൻ. അല്ല, അഹം അഹത്തോട് ലയിച്ചു പിന്നെയും. ഇനി കെ രാജഗോപാലാണ് കവിത അവതരിപ്പിക്കുന്നത്. 10-1. ചിത്രകൂടത്തറയ്ക്കുമേൽ ഉരുളി പൊത്തി കണ്ണടച്ച് കാവിലെമ്പ്രാൻ ജപിക്കും പോലെ ചിക്കുപായ ചുരുളഴിച്ചതിനുമീതേ വിത്തുചേന കമഴ്ത്തി വച്ചിരിപ്പാണ് അച്ഛൻ. എത്തുകൾ 3 ഉരുളിമൊട്ടുകൾ പോലെ. ഒറ്റകൾ ചുറ്റിലും വട്ടക്കാതു വിടർത്തി. ചുറ്റുവണ്ണം വിരൽ പിടിച്ചളവെടുത്ത് വട്ടകോണൊപ്പിച്ച് നഖം തൊട്ട് ഭാഗിക്കേ.
വെട്ടിരുമ്പിനൊട്ടുമില്ല വായ്ത്തല. തുണ്ടം വെട്ടിമാറ്റുന്നവന്റെ പാട് ആരറിയുന്നു? തടം മൂടാൻ തോലുകൂതി കൂന കൂട്ടേണ്ടേ? ചാണകപ്പാലു ചാലിക്കാൻ ചരുവം വേണ്ടേ? 10 പൂളിനൊന്ന് കൃത്യം കുറഞ്ഞതോർത്ത്, ഒത്തുനോക്കി തടം കോരാൻ മറന്നതോർത്ത്, കണ്ടതിലൊക്കെയും അച്ഛൻ കുറ്റമെണ്ണിക്കൊണ്ട് അല്ലി ഓരോന്നടർത്തി കോണൊരുക്കും നേരം, ചെത്തി മിച്ചം വന്ന ചേനച്ചങ്കു നുറുക്കി ഉച്ചയൂണിനമ്മ മെഴുക്കുരുട്ടുന്നുണ്ട്. 10 കുഴികളിൽ ഒന്നിൽ ചപ്പില മാത്രം വെട്ടുമൂടും അച്ഛന് കൈ ചൊറിയുന്നുണ്ട്. 2. 4 മാസം കഴിഞ്ഞപ്പോൾ കർക്കിടപ്പൂരം 4 ഇരട്ടിച്ച് ആദിമഴ കലാശിച്ചപ്പോൾ, തടമോരോന്നിലും നാമ്പിട്ടുയർന്നു നിൽപ്പാണലുക്കിട്ടക്കുട പൊന്തിച്ചിളം തണ്ടുകൾ. 10 മുണ്ട് അത്ഭുതം. എത്തും പിടിയും കിട്ടാതെ അച്ഛൻ അന്തം വിട്ടു നിൽപ്പാണ് അവിടെ തന്നെ. നടുത്തണ്ടിൽ മകുടപ്പൂവുയർന്നു നിൽക്കും ചിത്രമാരോ സ്റ്റാറ്റസ് ഇട്ടു. കണ്ടവർ ഞെട്ടി. നേരമൊട്ടു ചാഞ്ഞ് നിഴലടങ്ങി ചുറ്റും നേരയൽക്കാർ വാതിലടച്ച് ഉറക്കമാകെ. മൂട്ടിലെ മണ്ണിൽ അർബുദ വിളവു കണ്ട് ലക്ഷണക്കേടതിൽ ആയുസ്സറുതി കണ്ടു. മൂട്ടിലെ മണ്ണിൽ അത്ഭുത വിളവു കണ്ടു, ലക്ഷണക്കേടതിൽ ആയുസ്സറുതി കണ്ടു. പിടിമുറ്റിച്ചിളക്കുവാൻ കടുപ്പം കാലൻ കുഴിച്ചിട്ട നിധി പൊന്തിച്ചെടുക്കുന്ന അച്ഛൻ. ഇരുട്ടിൻ്റെ തെളി തൊട്ടി തുടിച്ചുകോരി കിണറ്റുകല്ലിനു ചാരി കിതയ്ക്കുന്നച്ഛൻ. പട്ടുപോയ തണ്ട് കാട്ടിത്തരാൻ പോയാണ്ടിൽ വിട്ടുപോയ മൂടൊരെണ്ണം തഴച്ചതാകാം. വടിയോങ്ങി വളർത്തിയ മക്കളിൽ മുമ്പേ മുടിയനാം ഒരുത്തൻ്റെ മടക്കമാകാം. ഇളഞ്ചേന പയറിട്ട് പെരട്ട് പണ്ടേ അവനിഷ്ടവിഭവമെന്നറിയുമമ്മ. ചിരിച്ചു. ജീരകം ചതച്ചരപ്പുരുട്ടി ചെരിച്ച് കൽച്ചട്ടി ചുറ്റിച്ചടുപ്പണച്ചു. കുപ്പിവിളക്കിനു ചുറ്റും കവടിപ്പിഞ്ഞാണത്തിൽ അവൻ ഒരു പങ്കു വടിച്ചുകോരി അനച്ചക്കഞ്ഞിക്കു പാകം വരുത്തുന്നമ്മ. അതു കണ്ട് ആ സകലം മെയ് ചൊറിയുന്നച്ഛൻ. കുപ്പിവിളക്കിനു ചുറ്റും കവടിപ്പിഞ്ഞാണത്തിൽ അവൻ ഒരു പങ്കു വടിച്ചുകോരി അനച്ചക്കഞ്ഞിക്കു പാകം വരുത്തുന്നമ്മ. അതു കണ്ട് ആ സകലം മെയ് ചൊറിയുന്നച്ഛൻ. കവി സമ്മേളനത്തിൽ അടുത്ത കവിത അവതരിപ്പിക്കുന്നത് CH രാജൻ. കവിത വായനയിൽ. മഞ്ഞ് ഒരു വായന തീർത്തതിദ്രുതം ഒരു ഭൂലോക വസന്തരാഗിയെ. ഒരു വായന തീർത്തതിദ്രുതം ഒരു ഭൂലോക വസന്തരാഗിയെ. അവനുള്ളിലുണർന്ന കൗതുകം അഹമെന്നാർദ്രമലിഞ്ഞരാവതായി. ഒരു പൊട്ടുനിലാവു ചിന്തിലായി പ്രിയമാം സ്വപ്നമടക്കി ഭ്രാന്തമായി. അവനുള്ളിലുണർന്ന കൗതുകം അഹമെന്നാർദ്രമലിഞ്ഞരാവതായി. ഒരു പൊട്ടുനിലാവു ചിന്തിലായി പ്രിയമാം സ്വപ്നമടക്കി ഭ്രാന്തമായി. നിഴലെന്നത്രയൊളിഞ്ഞു സൗഹൃദം, നിഴലെന്നത്രയൊളിഞ്ഞു സൗഹൃദ സ്മൃതിയെന്നുള്ള മുലഞ്ഞൊരാധിയായി. തിരതള്ളുന്ന താണ്ഡവശ്രുതി കനിപറ്റിന്ദ്രിയദർപ്പനിസ്വനം. നിഴലെന്നത്രയൊളിഞ്ഞ സൗഹൃദ സ്മൃതിയെന്നുള്ള മുലഞ്ഞൊരാധിയായി. തിരതള്ളുന്ന താണ്ഡവശ്രുതി
കനിവറ്റിന്ദ്രിയ ദർപ്പനിസ്വനം. പ്രണയം ശാശ്വതമെന്നു നിർമ്മമം തുണയറ്റുള്ള കടത്തുവഞ്ചിയായി വരുമെന്നുണ്ട് നിലാവ് മഞ്ഞലയ്ക്കകമേ മങ്ങിയുദിപ്പു സന്മനം. പ്രണയം ശാശ്വതമെന്നു നിർമ്മമം തുണയറ്റുള്ള കടത്തുവഞ്ചിയായി വരുമെന്നുണ്ട് നിലാവ് മഞ്ഞലയ്ക്കകമേ മങ്ങിയുദിപ്പു സന്മനം. ഒരു വായനയാലെ മഞ്ഞതും കരയാതാർദ്രമലിഞ്ഞു ധ്യാനമായി വിരഹാതുരമേതുരാഗവും സ്മരണാന്തരമാത്മവിസ്മയം. ഒരു വായനയാലെ മഞ്ഞതും കരയാതാർദ്രമലിഞ്ഞു ധ്യാനമായി വിരഹാതുരമേതുരാഗവും സ്മരണാന്തരമാത്മവിസ്മയം. കാലം ഒരു വായന തീർത്തതിക്രമം പെരുകും ഹിംസയെതിർവിരാഗിയെ. ഒരു വായന തീർത്തതിക്രമം പെരുകും ഹിംസയെതിർവിരാഗിയെ. പരകായസ്ഥമൊരാളൊരാളിലായി പകരും നഷ്ടശരീര സൗമുഖം ജ്വരതാപമതുജ്വലിക്കുമാ സ്മിതശാന്തിയിലന്വയിക്കുവാൻ. പരകായസ്ഥമൊരാളൊരാളിലായി പകരും നഷ്ടശരീര സൗമുഖം ജ്വരതാപമതുജ്വലിക്കുമാ സ്മിതശാന്തിയിലന്വയിക്കുവാൻ. ഇഹലോക സമീക്ഷയിൽ ചിരം ഇരവെന്നാളുമിരുട്ടിലേറിയും പരപീഡിതമെന്ന് വാഴ്വതിൽ പരമാത്മാവിൽ വിലോലമന്ത്രമായി. ഇഹലോക സമീക്ഷയിൽ ചിരം ഇരവെന്നാളുമിരുട്ടിലേറിയും പരപീഡിതമെന്നു വാഴ്വതിൽ പരമാത്മാവിൽ വിലോലമന്ത്രമായി. സ്ഫുടതാരകമെന്നു കാട്ടുമാ കനലിൽ പാദമുഴന്ന നെഞ്ചുമായി ക്ഷണികം സ്വയം ഉൾവലിഞ്ഞതാം പ്രണയക്കാറ്റിലുലഞ്ഞു പൊയ്ത്തിരി. സ്ഫുടതാരകമെന്നു കാട്ടുമാ കനലിൽ പാദമുഴന്ന നെഞ്ചുമായി ക്ഷണികം സ്വയം ഉൾവലിഞ്ഞതാം പ്രണയക്കാറ്റിലുലഞ്ഞു പൊയ്ത്തിരി. ഒരു വായനയിൽ സേതുബന്ധിതം മനമത്രയും ഉൾപിരിഞ്ഞതായി അറിയാതുൾവലിവാർന്ന ജീവിതം അഴൽമറവിലുമേ സുമിത്രയാം. ഒരു വായനയിൽ സേതുബന്ധിതം മനമത്രയും ഉൾപിരിഞ്ഞതായി അറിയാതുൾവലിവാർന്ന ജീവിതം അഴൽമറവിലുമേ സുമിത്രയാം. വാനപ്രസ്ഥം. ഒരു വായന തീർത്തനശ്വരം പൊരുളാം മർത്യകഥാനുരാഗിയെ. ഒരു വായന തീർത്തനശ്വരം പൊരുളാം മർത്യകഥാനുരാഗിയെ. ഘനശോകമുണർന്ന ഛായയിൽ വനമേറുമതീവ ശ്രാന്തിയിൽ തപമെന്യ പുലർന്ന ജൈവിക കൃപയിൽ ധന്യതയാർന്ന ശാന്തിയിൽ. ഘനശോകമുണർന്ന ഛായയിൽ വനമേറുമതീവ ശ്രാന്തിയിൽ തപമെന്യ പുലർന്ന ജൈവിക കൃപയിൽ ധന്യതയാർന്ന ശാന്തിയിൽ. ജപമെന്നേറുമതീന്ദ്രിയാഗ്നിയിൽ പ്രണയം പൗർണമിയായ ദീപ്തിയിൽ ഇഹലോക വിരക്തമാം പ്രിയർ ഇണയെന്നാത്മമലിഞ്ഞ നേരതിൽ. ജപമെന്നേറുമതീന്ദ്രിയാഗ്നിയിൽ പ്രണയം പൗർണമിയായ ദീപ്തിയിൽ ഇഹലോക വിരക്തമാം പ്രിയർ ഇണയെന്നാത്മമലിഞ്ഞ നേരതിൽ. അരുതെന്നു വിലക്കുമേതരുൾ ധനുസെന്നുണ്ടകമമ്പെഴാതെയായി അഹമെന്നാത്മവിമർശനത്വര ഇഹ ജീവിതമെന്നുമത്രയാം. അരുതെന്നു വിലക്കുമേതരുൾ ധനുസെന്നുണ്ടകമമ്പെഴാതെയായി അഹമെന്നാത്മവിമർശനത്വര ഇഹ ജീവിതമെന്നുമത്രയാം. പല കർമ്മപഥത്തിൽ ജീവിതം പരകർമ്മ വിപത്തിലാവിടും. അവിവേകമതോർത്തു സൗമനം അലിവാകിലഴുക്കുമോർമ്മയാം. പല കർമ്മപഥത്തിൽ ജീവിതം പരകർമ്മ വിപത്തിലാവിടും.
അവിവേകമതോർത്തു സൗമനം അലിവാകിലഴുക്കുമോർമ്മയാം. പ്രതിവായനയാൽ അനശ്വര കഥയെന്ന ആത്മമുണർത്തി നോവിനാൽ പ്രതിഭിന്നമകന്ന ചാരുതാദ്യുതിയിൽ ആ മനമഗ്നശുദ്ധയായി. പ്രതിവായനയാൽ അനശ്വര കഥയെന്ന ആത്മമുണർത്തി നോവിനാൽ പ്രതിഭിന്നമകന്ന ചാരുത ദ്യുതിയിൽ ആ മനമഗ്നിശുദ്ധയായി. ഇനി ഷീജ വക്കമാണ് കവിത അവതരിപ്പിക്കുന്നത്. വേദന വിലയനം. തീരെ അറിയാത്തൊരൂരിൽ നിന്നും വേദന പാടം മുറിച്ചു വന്നു. വേലി കടന്നു മുറ്റത്തു നിന്നു തോളത്തെ ഭാണ്ഡമിറക്കി വെച്ചു. വേലും മുരുകനും പീലിയുമാ താലത്തിൽ ഭസ്മം പുരണ്ടു നിന്നു. തൂവും വിഭൂതിയിൽ 4-5 പൂ പാതി ചുരുണ്ടു മണം പകർന്നു. കാശിക്കു പോകുവാൻ നേർച്ചയായി യാത്രക്കിറങ്ങിയതാണുപോലും. ദാഹിച്ചു തൊണ്ട വരണ്ടു വെള്ളം ചോദിക്കുവാൻ വന്നതാണുപോലും. ഞാനന്നു കുഞ്ഞുടുപ്പിട്ടു മണ്ണിൽ പൂവിതൾ വേവിക്കയായിരുന്നു. തുമ്പയിലയിലുറുമ്പിനെല്ലാം അന്നദാനത്തിരക്കായിരുന്നു. താലവും പീലിയും താഴെയിട്ട് ഓടി വന്നെന്നെ പിടിച്ചെടുത്ത് ഭാണ്ഡമെടുത്ത് ശരം കണക്കാ വേദന പാടം കടന്നുപോയി. പിന്നതിൻ തോളത്തു ചാരിവെക്കും വിണ്ണിലാടും മുളങ്കമ്പിലേറി ഓരോ കസർത്തുമായൂരു ചുറ്റി ഞാനലയുന്നുണ്ടനാഥയായി. പൂമുഖത്തെന്റെ ചില്ലിട്ട ചിത്രം ആനന്ദമെന്നും തുടച്ചു വയ്ക്കും. ഞാൻ വരുമെന്നു നോക്കി പാവം നിരന്തരം കാത്തിരിക്കും. പൂമുഖത്തെന്റെ ചില്ലിട്ട ചിത്രം ആനന്ദമെന്നും തുടച്ചു വയ്ക്കും. ഞാൻ വരുമെന്നു നോക്കി പാവം നിരന്തരം കാത്തിരിക്കും. ബാലികാബലി. ഒറ്റയടിപ്പാത കൽത്തുറുങ്കിൻ മുറ്റത്തു നിന്നും കിതച്ചിറങ്ങും. കുറ്റിരുട്ടിൻ മറ പറ്റിയേതോ ലക്ഷ്യത്തിലേക്കതു സഞ്ചരിക്കും. കുത്തിയൊലിക്കും മഴയിലൂടെ കൊച്ചുകരച്ചിലൊലിച്ചിറങ്ങും. ഒട്ടും നനയ്ക്കാതതിനുമീതെ പത്തികൾ ചേർന്നു കുടപിടിക്കും. ഇത്തിരി പോകെ പുഴയിലേക്കാ വിഖ്യാതയാത്ര നടന്നു ചേരും. മധ്യത്തു 2 പിളർന്നു മാറി കുത്തൊഴുക്കാഴം വഴിയൊരുക്കും. അക്കരെ ചെന്നു നനഞ്ഞു കേറി തപ്പിത്തടഞ്ഞൊരു വീട്ടിലെത്തും. പറ്റിക്കിടക്കുന്ന വാവയത്തൻ പെറ്റമ്മയിൽ നിന്നു വേർപെടുത്തും. വിട്ടുപോരാതതിൻ ചുണ്ടിറുക്കെ മൊത്തും ഉലക്കണ്ണിലേക്കു ചേരും. നിശബ്ദമായടർത്തുമ്പോഴോമൽ നിദ്രയിൽ താനേ വിരൽ നുണയ്ക്കും. ഉച്ചി പിളർന്നു കല്ലിൽ ചിതറാൻ കഷ്ടമാമുത്തിനെ കൊണ്ടുപോകും. രക്തസാക്ഷി കുഞ്ഞു പോയ വീട്ടിൽ രക്ഷകൻ പൊന്നുണ്ണിയായി വളരും. രക്തസാക്ഷി കുഞ്ഞു പോയ വീട്ടിൽ രക്ഷകൻ പൊന്നുണ്ണിയായി വളരും. ഇനി കവിത അവതരിപ്പിക്കുന്നത് ലോപമുദ്ര. മലയാളത്തിൻ വിത്ത്. കുട്ടനാട്ടിലെ കരിമണ്ണിലൂറിടും വാക്ക് പൊട്ടിടാത്തേതോ നീണ്ട ചരടിൻ മിന്നും വക്ക്. കുട്ടനാട്ടിലെ കരിമണ്ണിലൂറിടും വാക്ക് പൊട്ടിടാത്തേതോ നീണ്ട ചരടിൻ മിന്നും വക്ക്. നട്ടെല്ലു നീർത്തും കരുത്തിന്റെ കാതലിൽ കാലുകുത്തിയിരില നീർത്തും വിയർപ്പിന്നിളം തയ്യ്. ചോര ചിന്തിയ പഴങ്കാലമോർക്കവേ ഇന്നും ചേറുവെള്ളത്തിൽ കണ്ണു കലങ്ങും കാറിൻ മോറ്. ഉള്ളിലെ തെളിനീരിൽ വന്നു വീഴുമ്പോൾ മിന്നിച്ചില്ലു പൊട്ടുമ്പോൾ അർത്ഥം ചിതറും നേരിൻ കീറ്. ആർത്തണഞ്ഞിടും 100 പ്രളയത്തിലും ചൂണ്ട കോർത്തുയിർത്തെഴുന്നേൽക്കും ആത്മവീര്യത്തിൻ വീറ്.
ആറ്റിറമ്പിലെ ചെളിക്കുഴമ്പിൽ കൈതോലകൾ കാറ്റു ചിന്നിയ മുടിത്തഴയോമനിക്കുമ്പോൾ. ആറ്റിറമ്പിലെ ചെളിക്കുഴമ്പിൽ കൈതോലകൾ കാറ്റു ചിന്നിയ മുടിത്തഴയോമനിക്കുമ്പോൾ. നീലനീൾ ഞരമ്പുകളോടിയ കൈത്തണ്ടകൾ നീട്ടി നീൾക്കരിമ്പുകൾ അന്തിയ വിളിക്കുമ്പോൾ. മീനുടൽ വടിവായി പുളയ്ക്കും കവിതയ്ക്ക് ചേറിലൊറ്റാൽ കുത്തുന്ന കവിതൻ വിരൽപ്പാട്. ജീവിതോന്മാദത്തിന്റെ വേദന വ്യസിച്ചവൻ നാദരൂപിയാം മണ്ണിൽ പാകിയ നെഞ്ചിൻ ചൂര്. കുട്ടനാട്ടിലെ കരിമണ്ണിലീരില നീർത്തും തയ്യുകൾ 51 മലയാളത്തിൻ വിത്ത്. ഇനി വിഷ്ണു പ്രസാദ് കവിത അവതരിപ്പിക്കുന്നു. 17 വർഷങ്ങൾ. 17 വർഷങ്ങൾക്ക് മുൻപ് ഒരു നാൾ നിന്റെ അമ്മ നിന്നെയും എടുത്ത് ബസ്സിലിരിക്കുന്നു. 17 വർഷങ്ങൾക്ക് മുൻപ് ഒരു നാൾ നിന്റെ അമ്മ നിന്നെയും എടുത്ത് ബസ്സിലിരിക്കുന്നു. അമ്മത്തോളിൽ കിടന്ന് നീ അവ്യക്ത മധുരങ്ങളായ ശബ്ദങ്ങളാൽ സംസാരിക്കുന്നു. ഹൃദ്രോഗിയായ ഭാര്യയെ ചികിത്സിക്കാൻ പണത്തിന് ഞെരുങ്ങുന്ന ഒരാൾ പിൻസീറ്റിലിരുന്ന് ആലോചിക്കുകയായിരുന്നു. അയാളുടെ ഭാര്യ പുറത്തേക്ക് നോക്കിയിരിക്കുകയായിരുന്നു. വെള്ളപ്പൊക്കത്തിൽ വീടും കൃഷിയും നശിച്ചതിനാൽ സർക്കാർ ധനസഹായം ആരാഞ്ഞ് തിരിച്ചു വരികയായിരുന്നു മറ്റൊരാൾ. അങ്ങനെ ദുഃഖങ്ങളുടെയും ദുരന്തങ്ങളുടെയും കൂടപ്പിറപ്പുകൾ മാതിരിയുള്ള മനുഷ്യർ നിറഞ്ഞിരിക്കുന്ന വാഹനത്തിലാണ് നിന്റെ മധുര ശബ്ദങ്ങൾ നിറയുന്നത്. പിൻസീറ്റിലെ ഒരമ്മയുടെ പാറി വരുന്ന മുടിയിഴകൾ നീ കുഞ്ഞു വിരലുകളാൽ പിടിച്ചു. സ്വന്തം വേദനകളെല്ലാം മറന്ന് അവർ നിന്നെ നോക്കി ചിരിച്ചുകൊണ്ടിരുന്നു. നിന്റെ ചുണ്ടിൽ നിന്ന് വീഴുന്ന ശബ്ദങ്ങൾ പെറുക്കാൻ അവർ കണ്ണും കാതും തുറന്നിരുന്നു. മരണത്തെക്കുറിച്ച് ഓർത്തോർത്ത് നെഞ്ചു കലങ്ങിയവൾക്ക് നീ ഒരു പുഞ്ചിരി നീട്ടി. ഇലകളും പൂക്കളുമില്ലാതെ കരിഞ്ഞുണങ്ങിയ മരം കണക്കായിരുന്നു അവൾ. ഇലകളും പൂക്കളുമില്ലാതെ കരിഞ്ഞുണങ്ങിയ മരം കണക്കായിരുന്നു അവൾ. നിന്റെ പുഞ്ചിരിത്തൊടലിൽ പൊടുന്നനെ ഉടലാകെ പൂവിട്ട അമ്മ മരമായി അവൾ. അയാൾക്ക് നിന്നെ കാണിച്ചു കൊടുത്തു. അയാളും നിന്നെ നോക്കിയിരുന്നു. ദില്ലിയിൽ നിന്നും നിന്റെ ഗ്രാമത്തിലെത്തും വരെ ആ ബസ്സിനെ നിഷ്കളങ്കതയുടെ ഉരുവം കൊണ്ട് ആഹ്ലാദിപ്പിച്ച് നീ നിന്റെ അമ്മയുടെ തോളിൽ കിടന്ന് ഉറങ്ങിപ്പോകുന്നു. 17 വർഷങ്ങൾക്ക് ശേഷം അതുപോലൊരു ബസ്സിൽ നീ കൂട്ടരോടൊപ്പം ഒരു പെൺകുട്ടിയെ മാനഭംഗപ്പെടുത്തുന്നു. അവളുടെ വസ്ത്രങ്ങൾ വലിച്ചു കീറുന്നു. അവളുടെ യാചനകളെ അവഗണിക്കുന്നു. അവളുടെ ജനനേന്ദ്രിയത്തിൽ കമ്പി കുത്തിയിറക്കുന്നു. പ്രാണവേദനയിൽ പിടയുമ്പോൾ അവളെ പിഴിഞ്ഞു കുടിക്കുന്നു. ഒടുവിൽ നഗ്നയും മരണാസന്നയുമായവളെ റോഡിലേക്ക് വലിച്ചെറിഞ്ഞ് നിന്റെ വാഹനം പോകുന്നു. എൻ്റെ കുട്ടിക്കുറ്റവാളി, ഈ 17 വർഷങ്ങൾ നിന്നോട് എന്താണ് ചെയ്തതെന്ന് ആ പഴയ ബസ്സിലെ ഹൃദ്രോഗിയായ സ്ത്രീ, അവളുടെ ഭർത്താവ്, വെള്ളപ്പൊക്കത്തിൽ വീടും കൃഷിയും നശിച്ച ആ മനുഷ്യൻ, എല്ലാവരും ഒരേ സ്വരത്തിൽ നിന്റെ നിഷ്കളങ്കമായ മുഖത്തോട് ചോദിക്കുന്നു. നിന്റെ ചുണ്ടുകളിൽ നിന്ന് പൊഴിയുന്ന അവ്യക്തമധുരമായ ശബ്ദങ്ങളിൽ അതിൻ്റെ ഉത്തരമുണ്ടോ? നിന്റെ ചുണ്ടുകളിൽ നിന്ന് പൊഴിയുന്ന അവ്യക്തമധുരമായ ശബ്ദങ്ങളിൽ അതിൻ്റെ ഉത്തരമുണ്ടോ? ഇനി ആര്യ ഗോപി കിണറാട്ടം എന്ന കവിത അവതരിപ്പിക്കുകയാണ്. വെട്ടി വെട്ടി താഴ്ന്നു പോകും ഭാഷ തൻ മണ്ണിൽ 8 കോലോ 10 കോലോ കവിതയ്ക്കാഴം. പടവു കെട്ടിത്തീരാത്ത ദുഃഖഭാരത്താൽ കിണറിടിഞ്ഞോ മുടിഞ്ഞോ ആരറിയുന്നു. പച്ചമണ്ണിൻ വിരൽ തൊട്ടാൽ അർത്ഥസങ്കൽപ്പം തൊട്ടു തൊട്ടേ വിളിക്കുന്ന തീരമേതെന്നോ. ഇരുട്ടാഴത്തിളക്കത്തിൽ വാക്കുറവകൾ കുളിരോളക്കണ്ണിനുള്ളിൽ പരൽ മീൻവെട്ടം. കയർ കെട്ടിത്താഴ്ന്നു പോകും തൊട്ടി ചെന്നേതോ കവിതപ്പൂവസന്തങ്ങൾ കോരിവെക്കുന്നു. ഉപ്പുനീറ്റും കണ്ണുനീരിലലിയാക്കടൽ
ഒപ്പിവെക്കും പദങ്ങളെ ചുറ്റി നിൽക്കുന്നു. പകൽ കാണാ കാറ്റൊരെണ്ണം കിണർക്കയത്തിൽ നിശ്വസിച്ചും വിശ്വസിച്ചും ചുഴി തീർക്കുന്നു. ഞാനിറങ്ങും വൻകയങ്ങൾ ജ്ഞാനമാകുമോ? ഭീതിയൂട്ടും തീക്കുഴികൾ കിണറാകുമോ? കടും വേനൽ കൂടുവയ്ക്കും മഴവൃക്ഷത്തിൽ കിണറാഴ പ്രതിധ്വനി ഗൂഢസംഗീതം. അകംപൂറം കാലമോടും സമയവൃത്തം. രഹസ്യങ്ങൾ കൈമറിയും തുരങ്കജന്മം. ജലനാരാൽ കെട്ടിവയ്ക്കും ഹൃദയഭിത്തി. പടവിന്മേൽ പണിയട്ടെ പുനർജന്മങ്ങൾ. മഴവാക്യം മെനഞ്ഞിട്ട നിലത്തെഴുത്ത്. പല മാമാങ്കങ്ങൾ കണ്ട കിണറാട്ടങ്ങൾ. കുരുതിക്കാറ്റുലയ്ക്കുന്ന കൊടും പാപങ്ങൾ. വിറച്ചിട്ടും നിറച്ചിട്ടും അടങ്ങാത്തൊട്ടി. ജനിയെന്നും മൃതിയെന്നും ജപിക്കും കാലം. മതമെന്നും ജാതിയെന്നും പുലമ്പും ഭൂമി. ജലസർപ്പം പത്തി നീർത്തും കിണറിൻ കോപം. ജലശാപം കൊത്തിവീഴ്ത്തും പ്രളയപാപം. ഉണ്ടുറങ്ങാൻ കിണർ പോലെ ഉറക്കറകൾ. കൊണ്ടുപോയി മൂടിവെക്കും മേഘമാനങ്ങൾ. എന്റെ കിണറിൽ തേൻ തേടും കടൽ തുമ്പികൾ. എന്റെ മഴയിൽ കരഞ്ഞെത്തും കാട്ടുവേഴാമ്പൽ. എന്റെ കിണറിൽ തീമേഘം വിരുന്നെത്തുന്നു. എന്റെ കിണറിൽ നോവമ്മ പെറ്റെണിക്കുന്നു. കിണറോർമ്മയ്ക്കുള്ളിലായി ഹെലിക്കൻ സ്വപ്നം. കിണറോർമ്മയ്ക്കുള്ളിലായി ഹെലിക്കൻ സ്വപ്നം. ചുരത്തുന്ന കവിതപ്പാൽ തിരത്തിളക്കം. ജലഭ്രൂണം വെന്തുരുകും ഭൂമി പാതാളം. കിണറാട്ടപ്പെരുങ്കാളിക്കിന്നു പോരാട്ടം. ഇടത്താഴം വലത്താഴം കടന്നു ചെന്നാൽ കിണററ്റം ജലധാരക്കിറ്റു വേദാന്തം. പടിഞ്ഞാട്ടോ കിഴക്കോട്ടോ നൂണ്ടിറങ്ങുമ്പോൾ കനിഞ്ഞേകാൻ നമുക്കില്ലേ കിണർ വെട്ടങ്ങൾ. കനിഞ്ഞേകാൻ നമുക്കില്ലേ കിണർ വെട്ടങ്ങൾ. ഇനി കെ പ്രവീണ 2 കവിതകൾ അവതരിപ്പിക്കുകയാണ്. ആദ്യം മിശറുകൾ, മിനാരങ്ങൾ, മീസാങ്കല്ലുകൾ. പെരുമഴ പാറാള പള്ളിക്കാട്. മൈലാഞ്ചിക്കൊമ്പൊടിഞ്ഞു തീരുന്നു. ആദ്യമാണ്. ഒറ്റയ്ക്കാണ്. മിസാങ്കല്ലുകൾക്കും മുകളിൽ പള്ളിക്കാട്ടിൽ അന്ന് വെള്ളം പൊങ്ങി. മഴവെള്ളം നിറഞ്ഞ വേഗത്തിൽ ഇരുട്ടും പടർന്നു. പിന്നെ മൈലാഞ്ചിക്കൊമ്പ് മാറത്തടക്കി നടന്നു പോന്നു. അകവും പുറവും ഒന്നിച്ച് നനഞ്ഞതിൻ്റെ ഒരുൾച്ചുരുക്ക് കൂടെയുണ്ടായിരുന്നു. പിന്നെയൊരിക്കൽ ചെനമ്മലെ പാറക്കുളത്തിൽ തവളപ്പൊട്ടനെ കുപ്പിയിലാക്കാൻ നിനക്കൊപ്പം. ഞാൻ ഓർക്കുന്നു, പറങ്കിച്ചോട്ടിൽ പൊടിയനയില ചൂടി മറഞ്ഞിരിക്കുമ്പോൾ പുള്ളിപ്പാവാടയ്ക്കുള്ളിൽ മിഷറ് കേറി തുട തിണർത്തിരുന്നു. മുലക്കണ്ണ് പെരുകി പൊള്ളച്ച് പുള്ളിക്കുപ്പായത്തിന് മുകളിൽ കൂടുതൽ തെളിഞ്ഞിരുന്നു. തണുത്തുറഞ്ഞ ഉള്ളിൽ അള്ളിപ്പിടിച്ചിരിക്കണ മിഷറ് പെറുക്കുമ്പോ തിണർത്തു വിങ്ങിയ മറ്റൊരെന്നെ നീ അന്ന് കണ്ടതേയില്ല. അന്നും ഇരുട്ടത്തൊറ്റയ്ക്ക് നടന്നു പോരുമ്പോ ഉള്ളിൽ ഒരു പെരുമഴക്കോലം പെയ്തു തോരാതങ്ങനെ വിടർന്നു നിന്നിരുന്നു. വേണ്ടിയിരുന്നില്ല. കുപ്പിയിലാക്കിയ തവളപ്പൊട്ടന്മാർ ചിലതൊക്കെ ചത്തുപൊന്തി. ചിലത് പെറ്റുപെരുകി കുളം തേടി അകന്നുപോയി. ഇച്ചുപടർന്ന കുപ്പി പിന്നീടൊരിക്കൽ വെള്ളം കളഞ്ഞ് അമ്മ അന്നയും റസൂലും ബോട്ടിലാർട്ട് ചെയ്തു. വേനലിലും മഴയിലും പള്ളിക്കാട്ടിൽ മൈലാഞ്ചിക്കാടുകൾ പച്ചച്ചു. ചെമ്പരത്തികൾ പൂത്തു. അവറ്റയുടെ ഇലകളിൽ തൂങ്ങി മിഷറുകൾ മിനാരങ്ങൾ തീർത്തു. ചിലതൊക്കെ കാറ്റിലും കോളിലും തമ്മിൽ തലം തല്ലി നിലം പതിഞ്ഞു.
വേനലും വെയിലും വിളർത്തു തോർന്നു. പെരുമഴക്കോലങ്ങൾ പെയ്തു തോർന്നു. ഞാൻ ഓർക്കുന്നു, പെയ്തു തോരാത്ത എത്ര പെരുമഴക്കോലങ്ങളാണ് ഉള്ളിലിപ്പോഴും നിന്റെ വിരൽത്തുമ്പിന്റെ മിഷറ് കുത്തി ഒറ്റയ്ക്ക് തിണർത്തു പൊങ്ങുന്നത്, ഉള്ളിൽ മൈലാഞ്ചിക്കാടുകൾ പൊതിഞ്ഞു പിടിക്കുന്നത്. ഞാൻ ഓർക്കുന്നു, പെയ്തു തോരാത്ത എത്ര പെരുമഴക്കോലങ്ങളാണ് ഉള്ളിലിപ്പോഴും നിന്റെ വിരൽത്തുമ്പിന്റെ മിഷറ് കുത്തി ഒറ്റയ്ക്ക് തിണർത്തു പൊങ്ങുന്നത്, ഉള്ളിൽ മൈലാഞ്ചിക്കാടുകൾ പൊതിഞ്ഞു പിടിക്കുന്നത്. രണ്ടാമത്തെ കവിത. അവസാനത്തെ അത്താഴത്തിൻ്റെ അന്ന്. അത്താഴത്തിന് കഞ്ഞി മതിയെന്ന് അപ്പൻ, മുളക് ചുട്ടരച്ച തേങ്ങാ ചമ്മന്തിന്ന് ഞാൻ, ചൂട വറുത്തതെന്ന് ചെറുത്, പപ്പടം ചുട്ടതെന്ന് അമ്മ. കഞ്ഞി തിളയ്ക്കണ അടുപ്പിൽ മുളകും പപ്പടവും വെന്തു. മുളക് വെന്ത കാറൽ പപ്പടം പൊള്ളച്ച് മാറി. ചൂട മൊരിഞ്ഞ് ഉപ്പുമണം മൊന്തി അത്താഴം റെഡിന്ന് അടുപ്പും കല്ല്. ഞങ്ങള് 4 വട്ടമിട്ടു. അമ്മ പാത്രം നിരത്തി. അപ്പൻ കഞ്ഞി വിളമ്പി. ഞാനും ചെറുതും തൊട്ടുകൂട്ടി. ഇടിവെട്ടി മഴ പെയ്താൽ ഇരുട്ടിലും വെട്ടത്തിലും അപ്പൻ ഉൾപ്പെടെ ഞങ്ങളുടെ അത്താണി അമ്മയാണ്. അമ്മയ്ക്ക് ഞങ്ങൾ കരിമ്പടവും. അന്നും അങ്ങനെ തന്നെ ചെറിയരി കഞ്ഞിയുടെ ചൂട് പള്ളയിലാക്കി ഞങ്ങൾ 4 ഒന്നിച്ചു ചുരുണ്ടു. കുറുമ്പൻ കുണ്ടിൽ കാലിട്ടടിച്ച് മുങ്ങിപ്പൊന്തണത് കണ്ണിൽ നിറച്ചാണ് ഞാൻ ഉറക്കം തൊട്ടത്. ഇരുട്ടിലെപ്പോഴോ പെരയ്ക്കൊപ്പം വെള്ളം കയറി അമ്മയുടെ പിടിവിട്ട് അപ്പൻ ഒലിച്ചു. അടുപ്പും കല്ല് ചോറ്റും കലവും ചേർന്ന് തെറിച്ചൊഴുകി. 7-ാം നാൾ കറുമ്പൻ കുണ്ട് നിരപ്പായി. തോരാമഴയിൽ മല പിളർന്ന് അപ്പൻ പോയ വഴി അടഞ്ഞു. പിന്നാലെ മിണ്ടാട്ടം മുട്ടി അമ്മയും ചെറുതും ഒരുമിച്ചു മലർന്നു. തോരാൻ മരങ്ങളില്ലാതെ അക്കൊല്ലം മഴ തോർന്നു. തോരാൻ മരങ്ങളില്ലാതെ അക്കൊല്ലം മഴ തോർന്നു. തണലില്ലാതെ ഒരു പെരുവെയിൽ കാലത്തേക്ക് ഞാനും. ഉറക്കം മതിയായെന്ന് ഉറക്കെ കാറി. കണ്ണിലൊരു വെട്ടം അരണ്ട് പച്ചച്ചു. ഉറക്കം മതിയായെന്ന് ഉറക്കെ കാറി. കണ്ണിലൊരു വെട്ടം അരണ്ട് പച്ചച്ചു. അടുക്കളയിൽ കഞ്ഞി വെന്തൂന്ന്. അമ്മയുടെ ഒച്ച, അപ്പന്റെ താളം, ചെറുതിന്റെ മേളം. കണ്ണിൽ തോരാത്ത മഴ. ഇരുട്ടേ ഇരുട്ടേ എന്നല്ലാതെ പൊറുതിയില്ലാതെ. ഇരുട്ടേ ഇരുട്ടേ എന്നല്ലാതെ പൊറുതിയില്ലാതെ. തുഞ്ചൻ ഉത്സവത്തോടനുബന്ധിച്ച് തിരൂർ തുഞ്ചൻ പറമ്പിൽ ആകാശവാണി കോഴിക്കോട് നിലയം സംഘടിപ്പിച്ച കവി സമ്മേളനത്തിന്റെ ശബ്ദലേഖനമാണ് ഇതുവരെ കേട്ടത്. പങ്കെടുത്തവർ ദേശമംഗലം രാമകൃഷ്ണൻ, പി ശ്രീധരൻ ഉണ്ണി, പി രാമചന്ദ്രൻ, റഫീഖ് അഹമ്മദ്, പി രാമൻ, KR ടോണി, ദിവാകരൻ വിഷ്ണുമംഗലം, കെ രാജഗോപാൽ, CH രാജൻ, ഷീജ വക്കം, ലോപമുദ്ര, വിഷ്ണു പ്രസാദ്, ആര്യ ഗോപി, കെ പ്രവീണ.